ഹനുമാൻ ശ്രീരാമ സന്നിധിയിലെത്തി. രാവണനെ കൊന്നതിൽ സീതയ്ക്കുള്ള സന്തോഷവും ശ്രീരാമനെ കാണാൻ വൈകുന്നതിലുള്ള സന്താപവും അറിയിച്ചു. ശ്രീരാമൻ വിഭീഷണനെ അരികിൽ വിളിച്ചു. വിഭീഷണ, രാമേന്ദ്ര പ്രഭു അരുളിയാലും. സീതാദേവിയെ സ്നാനം കഴിപ്പിച്ച് ദിവ്യാംബരങ്ങളും ആഭരണങ്ങളും അണിയിച്ച് വരുത്തുക. രാവണന്റെ വധവും വിഭീഷണന്റെ രാജ്യാഭിഷേകവും വാനരന്മാരെയും ലങ്കയിലെ നല്ലവരായ ജനങ്ങളെയും സന്തോഷിപ്പിച്ചു. അവർ ശ്രീരാമനെ സ്തുതിച്ചു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ അശോകവനം. ആത്മാവ് നിറഞ്ഞ സന്തോഷത്തോടെ സീത രാമന്റെ അടുത്തേക്ക് ഓടിയെത്തുവാൻ കൊതിമൂടി നിൽക്കുന്നു. അപ്പോഴാണ് ശ്രീരാമ സന്ദേശവുമായി വിഭീഷണൻ ചെല്ലുന്നത്. ശ്രീരാമനിർദ്ദേശം അറിഞ്ഞപ്പോൾ സീത പറഞ്ഞു, ഈ വേഷത്തിലും ഭാവത്തിലും ആര്യപുത്രന്റെ മുന്നിൽ പോവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദേവി, അത് ശരിയല്ല. ശ്രീരാമദേവന്റെ ആജ്ഞ നിറവേറ്റുക തന്നെ വേണം. ശ്രീരാമന്റെ ആജ്ഞ പോലെ തന്നെ കുളിച്ച് കുറികൂട്ടണിഞ്ഞ് പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് സീത രാമന്റെ അരികിലെത്തി. സീതേ, ലോകശത്രുവായ രാവണനെ ഞാൻ വധിച്ചു കഴിഞ്ഞു. ദേവിയെ വീണ്ടെടുക്കുകയും ചെയ്തു. ദേവിയെ വീണ്ടെടുക്കുന്നതിന് മാത്രമായിരുന്നില്ല ഈ മഹായുദ്ധം. ക്ഷത്രിയന്റെ കുലധർമ്മം അനുഷ്ഠിക്കാൻ കൂടി വേണ്ടിയായിരുന്നു ഇത്. ആര്യപുത്ര, എന്റെ ദുഃഖം അവസാനിച്ചു. ദേവി
ദേവിയെ സംബന്ധിച്ചിടത്തോളം ഒരപവാദം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ദേവിയെ സ്വീകരിക്കുവാൻ എനിക്ക് വിഷമമുണ്ട്. എന്താണ് അങ്ങ് പറയുന്നത്? വളരെ കാലം ദേവി ഒരു അന്യന്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞു, തടവുകാരിയായി കഴിഞ്ഞു. അതെ, എങ്കിലും അന്യഗ്രഹത്തിൽ കഴിഞ്ഞ ഒരു സ്ത്രീയെ പെട്ടെന്നാരും സ്വീകരിക്കുകയില്ല. അപ്പോൾ കുറെ നാൾ ദേവി ഒരു ബന്ധുഗൃഹത്തിൽ താമസിക്കേണ്ടി വരും. ദേവാ, എത്രത്തോളം ക്രൂരമാണ് ഈ വാക്കുകളെന്ന് അങ്ങോർക്കാതിരെന്താണ്? എന്റെ ഹൃദയം വിങ്ങുകയാണ്. കുലീന കുടുംബത്തിൽ പിറന്ന അങ്ങ് ഇങ്ങനെ പറയരുതായിരുന്നു. കോപവും താപവും അങ്ങയുടെ വിവേകബുദ്ധി നശിപ്പിച്ചുവോ? സീതേ, സത്യസന്ധനും നീതിമാനുമായ ജനകന്റെ സംരക്ഷണയിലാണ് ഞാൻ വളർന്നത്. അങ്ങ് അതുപോലും ഓർത്തില്ല. ക്രൂരനായ രാക്ഷസൻ എന്നെ ബലമായി കൊണ്ടുപോകുന്നത് എന്റെ കുറ്റമാണോ? ആ മീജൻ എന്നെ തടവിൽ പറപ്പിച്ചത് എന്റെ കുറ്റമാണോ? അങ്ങയുടെ ഹിതം ഇതാണെങ്കിൽ ഞാൻ എന്റെ പരിശുദ്ധി തെളിയിക്കാം. ലക്ഷ്മണകുമാര, ജ്യേഷ്ഠത്തി, ഒരഗ്നികുണ്ഡം തയ്യാറാക്കുക. ശ്രീരാമൻ ലക്ഷ്മണനോടൊന്നും പറഞ്ഞില്ല. മൗനം സമ്മതം തന്നെ. ലക്ഷ്മണനും വാനരന്മാരും കണ്ണീരോടെ അഗ്നികുണ്ഠമൊരുക്കി. അഗ്നിദേവ, ഭർത്താവല്ലാതെ അന്യനെ പറ്റി മനസ്സുകൊണ്ടുപോലും ചിന്തിക്കാതെ എന്റെ സത്യത്തിന് മറ്റെല്ലാറ്റിനും എന്നതുപോലെ അങ്ങ് സാക്ഷിയാണല്ലോ. ദേവ, എന്റെ പരമാർത്ഥം ലോകത്തെ അറിയിക്കുക. അഗ്നിദേവ, ദേവ, സീത അഗ്നിപ്രവേശം ചെയ്തു. കാലവും സർവലോകവും ആ നിമിഷം നിശ്ചലമായി നിന്നു. അഗ്നിപ്രവേശം ചെയ്ത സീത കൂടുതൽ ഉജ്ജ്വലകാന്തിയോടുകൂടി ഉയർന്നു വന്നു. കൂടെ അഗ്നിദേവന്. ശയം ജഗദാശയ ഭൂതയ ആശ്രിത വത്സലയം വൈദേഹി പന്നീ. ആശയ ശയം ജഗദാശയ ഭൂതയ ആശ്രിത വത്സലയം വൈദേഹി പന്നീ. കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ. ആശ്ചര്യമുൾക്കൊണ്ടു നിന്നിതെല്ലാവരും. കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ. ആശ്ചര്യമുൾക്കൊണ്ടു നിന്നിതെല്ലാവരും. അഗ്നിദേവൻ പറഞ്ഞു, ദേവിയേ സീതയാം ജനകാത്മജയേ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക. അഗ്നിദേവന്റെ ഉപദേശപ്രകാരം ശ്രീരാമൻ സീതയെ സ്വീകരിച്ചു. ദേവി, ആര്യപുത്ര, ദേവിയുടെ ചാരിത്രശുദ്ധിയിൽ ഞാൻ സംശയാലുവായിരുന്നില്ല. പക്ഷേ ഒരു ചിന്തയുമില്ലാതെ അന്യഗ്രഹവാസം നടത്തിയ ജാനകിയെ രാമൻ നിസ്സങ്കോചം സ്വീകരിച്ചു എന്ന് മറ്റുള്ളവർ അപവാദം പറയുമായിരുന്നു. അതുകൊണ്ട് അങ്ങയുടെ മനസ്സിൽ എന്റെ വാക്കുകൾ മുറിവേൽപ്പിച്ചിരിക്കും. ഇല്ല, ആ വാക്കുകളിൽ തന്നെ പവിത്രതയുടെ തിളക്കമുണ്ടായിരുന്നു. അഗ്നിദേവൻ അതുജ്വലമാക്കുകയും ചെയ്തു.